നമസ്കാരം. കേരളത്തിലിപ്പോൾ തിരഞ്ഞെടുപ്പ് കാലമാണ്. സാധാരണ തിരഞ്ഞെടുപ്പ് കേരളത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ CITU മാധ്യമ പ്രവർത്തകരൊക്കെ പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. പൊതുവെ ഇടതുപക്ഷത്തിനോട് അനുകൂലമുള്ളവ, അതേപോലെ തന്നെ കോൺഗ്രസിനോട് അനുതാപമുള്ള മാധ്യമ പ്രവർത്തകർ, ഇവരൊക്കെ ഒരു അജണ്ട സെറ്റ് ചെയ്ത് BJP അങ്ങ് പ്രാവർത്തികമാക്കാറുണ്ട്. ഇത് ബഹുഭൂരിപക്ഷം മലയാളികളും ഇതിലൊക്കെ ചെന്ന് മൂക്കും കുത്തി വീഴാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ചിലപ്പോൾ ഉറപ്പായിട്ടും ജയിക്കേണ്ടിരുന്ന ചില സീറ്റുകൾ പോലും BJP നഷ്ടമാവുന്നത്. കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ സകല മാധ്യമങ്ങളും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരനായിരിക്കും ജയിക്കുക എന്ന്. 60% വോട്ട് നേടി, ശശി തരൂരിനേക്കാൾ 60,000-70,000 വോട്ട് കൂടുതൽ നേടി കുമ്മനം രാജശേഖരൻ ജയിക്കുമെന്ന് പറഞ്ഞ മുഖ്യധാര ചാനലുകൾ വരെയുണ്ട്. അത് അവർ അറിഞ്ഞുകൊണ്ട് ബോധപൂർവം സെറ്റ് ചെയ്ത ഒരു അജണ്ടയാണ്. കാര്യം BJP ജയിക്കുമെന്നൊരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ BJP നിൽക്കുന്ന സകല മുള്ളുമുറിക്കും മൂർക്കനും എല്ലാവരും, പാറ്റയും വല്ലിയും പഴുതാരയും എല്ലാവരും കൂടെ ഒത്തുചേർന്ന് BJP പിന്നെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കാൻ നോക്കും. അതുതന്നെയാണ് അവർ സെറ്റ് ചെയ്ത ആ അജണ്ടയുടെ പിന്നിലുള്ള ഛേദോ വികാരവും അതുതന്നെയാണ്. അവർ ഉദ്ദേശിച്ചത് നടന്നു, കുമ്മനം രാജശേഖരൻ തോറ്റു. BJP മറ്റ് ജനങ്ങൾ പോലും വിചാരിച്ചിരുന്നത് അവിടെ കുമ്മനം രാജശേഖരൻ ജയിക്കുമെന്നായിരുന്നു. അപ്പോൾ ഇതാണ് പറഞ്ഞു വന്നത്. ഇങ്ങനെ ചില കാര്യങ്ങൾ, സത്യവിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അർത്ഥസത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇവരിങ്ങനെ ചില അജണ്ടകളുകൂടെ ചേർത്ത് അങ്ങ് പടച്ചു വിടാറുണ്ട്. അത് മിക്കവാറും BJP അല്ലെങ്കിൽ NDA എതിരായിരിക്കും. പക്ഷേ ഇത്തവണ കാലേ കൂട്ടി തന്നെ ബുദ്ധിപൂർവം BJP ഒരു അജണ്ട സെറ്റ് ചെയ്യുകയും അവരുടെ നേരെ അടിച്ചു വിടുകയും ചെയ്ത് വളരെ വലിയ ബുദ്ധിയുണ്ടെന്ന് വിചാരിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾ കൃത്യമായി അതിൽ പോയി കൊത്തുകയും മൂക്കും കുത്തി വീഴുകയും ചെയ്തു. അത് തുടക്കമിട്ടത് ശോഭാ സുരേന്ദ്രനാണ്. അതായത് മുസ്ലിം ലീഗിനെ ക്ഷണിച്ചുകൊണ്ടാണ് അത് തുടക്കമിട്ടത്. ഒപ്പം ശോഭാ സുരേന്ദ്രൻ വ്യക്തമായി പറഞ്ഞ മറ്റൊരു കാര്യമോടുണ്ട്, മുസ്ലിം ലീഗിനെ ഞങ്ങൾ BJP അല്ലെങ്കിൽ NDAയിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം മുസ്ലിം ലീഗ് അതിൻ്റെ വർഗീയ സ്വഭാവമൊക്കെ മാറ്റിവെച്ച് ദേശീയതയിൽ അധിഷ്ഠിതമായ മോദിയുടെ ആശയങ്ങളോട് യോജിച്ചുകൊണ്ട് വന്നാൽ ഞങ്ങൾ സ്വീകരിക്കാമെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് KSurendran പറയുന്നു, ഒട്ടും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തന്നെ പറയുന്നു, മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ്, ഇന്ത്യയെ വിഭജിക്കാൻ കൂട്ടുനിന്ന പാർട്ടിയാണ്, മുസ്ലിങ്ങളല്ലാത്ത മറ്റാർക്കും മെമ്പർഷിപ്പ് കൊടുക്കാത്ത പാർട്ടിയാണ്, ആ പാർട്ടിയിൽ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികൾക്കോ ഒന്നും മെമ്പർഷിപ്പ് കിട്ടാറില്ല, അങ്ങനെ ഒരു പാർട്ടിയെ എങ്ങനെയാണ് ഈ NDAയിലേക്ക് ക്ഷണിക്കുക എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ വിചാരിച്ചു ഈ ശോഭാ സുരേന്ദ്രനും KSurendran തമ്മിൽ അടിയായിരിക്കുമെന്നും. അവർ തമ്മിൽ ശരിക്കും അറിഞ്ഞുകൊണ്ട് കളിച്ച കളിയാണ്. ഇതിൽ പോയി ചാടിക്കൊടുത്തതാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. അതിൻ്റെ റിസൾട്ട് നോക്കുക, ഫലം നോക്കുക. പിണറായി വിജയനും ഇവിടെ കേരളത്തിൽ യാത്ര നടത്തി, രമേശ് ചെന്നിത്തലയും യാത്ര നടത്തി. ഈ രണ്ട് യാത്രകൾക്കും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ മീഡിയ പബ്ലിസിറ്റിയാണ് ഇപ്പോൾ സുരേന്ദ്രൻ്റെ ഈ കേരള യാത്രയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് അവർ ലക്ഷ്യം വെച്ചത്. ഒരു സ്ഥലത്തു നിന്ന് അടുത്ത സ്ഥലത്തേക്ക് യാത്ര പോയി, അവിടെ സ്വീകരണ സമ്മേളനങ്ങൾ കാണും, അവിടെ ശോഭാ സുരേന്ദ്രൻ പ്രസംഗിക്കാൻ കയറുമ്പോൾ ഈ മാധ്യമങ്ങളെ എല്ലാം പോയി ക്യാമറയുമായിട്ട് വായും പൊളിച്ചുകൊണ്ട് നിൽക്കും. കാര്യം ശോഭാ സുരേന്ദ്രൻ അടുത്തതെന്താണ് പറയാൻ പോകുന്നത്, അതിനെ എതിർക്കാനായിട്ട് KSurendran പറയുമോ എന്ന്. അപ്പോൾ ഇവരറിയാതെ തന്നെ ഈ ജാഥയെ പിന്തുടരേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചത് സത്യത്തിൽ KSurendranും ശോഭാ സുരേന്ദ്രനും തമ്മിൽ അവർ അറിഞ്ഞുകൊണ്ട് സെറ്റ് ചെയ്ത് വെച്ച ഒരു അജണ്ടയാണ്. ഈ മണ്ടന്മാർ പോയി കൃത്യമായി ചാടിക്കൊടുത്തു. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരുപക്ഷെ ഇവർക്ക് ഇതിനകത്തെ ഉള്ളുകളികൾ മനസ്സിലായി വന്നേക്കാം. പക്ഷേ അപ്പോഴേക്കും ഇത് ഈ യാത്രയും ഈ രണ്ട് നേതാക്കൾ പറയുന്ന കാര്യങ്ങൾ കൂടുതലായി ജനങ്ങളിലേക്ക് അറിയപ്പെടുകയും ചെയ്യും. ഇതാ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ മറ്റൊരു വേദിയിൽ പറഞ്ഞിരിക്കുന്നു, പ്രധാനമന്ത്രി ആവാസ് യോജന പേര് മാറ്റി ലൈഫ് മിഷൻ എന്നാക്കിയാണ് പിണറായി അവതരിപ്പിച്ചതെന്നും, ഈ വീട് കിട്ടിയ ആളുകൾക്കൊക്കെ ഇതിൻ്റെ യഥാർത്ഥ സത്യം അറിയാം എന്നും. ഇതാണ് സത്യമെന്ന് ഒരുമാതിരിപ്പെട്ട മലയാളികൾക്കെല്ലാം അറിയാം. പക്ഷേ ഈ ഇടത് എക്കോസിസ്റ്റങ്ങൾ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് എന്തോ വേറൊരു പദ്ധതിയാണ് ഈ ലൈഫ് പദ്ധതി എന്നും, ഇത് പ്രധാനമന്ത്രി ആവാസ് യോജനയായിട്ട് ബന്ധമില്ല എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഇത്രയും ഈ വിവാദം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളും, ഈ ജനങ്ങളെ സംബന്ധിക്കുന്ന ഓരോ കാര്യങ്ങളും, ഇടതുപക്ഷത്തിൻ്റെ ഓരോ കള്ളത്തരങ്ങളും ഒരു വേദിയിൽ ശോഭാ സുരേന്ദ്രൻ പറയും, അടുത്ത വേദിയിൽ KSurendran പറയും, ഈ മാധ്യമങ്ങൾ തങ്ങൾ
അവരുടെ പുറകെ ആട്ടിത്തെളിക്കപ്പെട്ടതാണെന്ന് അറിയാതെ ചെന്ന് ഇത് ചാടിക്കൊടുത്ത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കെത്തും. ആർക്കാണ് ഗുണം എന്ന് ആലോചിക്കുക. തീർച്ചയായിട്ടും ബി ജെ പി സെറ്റ് ചെയ്ത അജണ്ടയിൽ ഇവിടുത്തെ ബുദ്ധി ഉണ്ടോ എന്ന് ഇന്ന് സ്വയം കരുതിയിരിക്കുന്ന മാധ്യമ മണ്ട ശിരോമണികൾ പോയി ചാടിക്കൊടുത്തു. ഒപ്പം തന്നെ മറ്റു പല കാര്യങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നടക്കുന്നുണ്ട്. പാണക്കാട്ടെ കൊച്ചുതങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഹാഗിയ സോഫിയ എന്ന ആ പള്ളി ബലമായിട്ട് മുസ്ലിം പള്ളിയാക്കിയപ്പോൾ അന്ന് അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റിട്ട പാണക്കാട്ടെ കൊച്ചുതങ്ങൾ ഇന്ന് അത് തെറ്റിദ്ധാരണ കൊണ്ട് ഇട്ടതാണെന്നും ക്രിസ്ത്യാനികൾ തെറ്റിദ്ധരിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സാഷ്ടാംഗം മാപ്പും പറഞ്ഞ് വീണ്ടും വന്നിരിക്കുന്നു. ഒപ്പം തന്നെ എൽ ഡി എഫിലെ പ്രബല കക്ഷിയായ സി പി എം മുൻപ് സീറ്റ് വിഭജന സമയത്തൊക്കെ അവർ കടുംപിടുത്തം പിടിക്കുമായിരുന്നു. അവരുടെ കൂടെയുള്ള ചെറിയ ഈർക്കിൽ പാർട്ടികൾക്കൊക്കെ അത്രയൊന്നും ജയസാധ്യതയില്ലാത്ത സീറ്റുകളൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളൊക്കെ ഇവരെടുത്തിട്ട് മിച്ചം വരുന്നതായിരിക്കും കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ആ പിടിവാശിയിൽ നിന്നെല്ലാം വിട്ട് താഴേക്ക് വന്നിരിക്കുന്നു. ഏത് ചെറിയ പാർട്ടിയാണേലും വിട്ടുവീഴ്ച ആവാം എന്നൊരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു കേരള രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു തലം നോക്കുക. ഇപ്പോൾ മുമ്പ് നമ്മൾ കണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് സമയത്ത് കണ്ടിരിക്കുന്ന ആ രീതികളൊന്നുമേ അല്ല ഇപ്പോൾ നടക്കുന്നത്. അതേപോലെ തന്നെ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ചോദിച്ചു, യു ഡി എഫിൽ 3 വരെ കൂടുതൽ കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു. എല്ലാവരും താഴേക്ക് ഇറങ്ങി വരികയാണ്. കാര്യം അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം ബി ജെ പി എന്നൊരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ അതിശക്തമാണെന്നും അത് കേരളത്തിൽ വളരെ നല്ല രീതിയിൽ വേര് ഉറപ്പിക്കുന്നുണ്ടെന്നും വളരുന്നുണ്ടെന്നും അവർക്കറിയാം. മുമ്പൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ മാധ്യമങ്ങളെ കൊണ്ട് അവഗണിപ്പിക്കാൻ നോക്കുമായിരുന്നു ഈ പാർട്ടിയെയും ഈ പാർട്ടിയിലെ നേതാക്കൾ പറയുന്ന കാര്യങ്ങളും. പക്ഷേ ഇപ്പോൾ ഈ ബി ജെ പിയിലുള്ള നേതാക്കൾ തന്നെ, അല്ലെങ്കിൽ അവരുടെ പിന്നിലുള്ള ആ തിങ്ക് ടാങ്ക്, അല്ലെങ്കിൽ ആ ബുദ്ധി കേന്ദ്രങ്ങൾ തന്നെ അങ്ങോട്ടേക്ക് കുറച്ച് അജണ്ട സെറ്റ് ചെയ്ത് അവരുടെ കോർട്ടിലേക്ക് അടിച്ചുവിടുകയും അവരെ കൊണ്ട് അവരറിയാതെ തന്നെ ഇവരെ ഫോളോ ചെയ്യിക്കേണ്ട, പിന്തുടരേണ്ട ഒരു അവസ്ഥയിലും എത്തിച്ചിരിക്കുകയാണ്. സംഖ്യകൾ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, കളി ഞങ്ങൾക്കും അറിയാം കേട്ടോ. ആ വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.